നമസ്കാരം, ഭാരതഭൂമി ടിവിയിലേക്ക് സ്വാഗതം. കൊറോണ വൈറസിനെതിരെ പോരാടാനുള്ള മെഗാ പദ്ധതിയുമായി രംഗത്ത് വന്നിരിക്കുകയാണ് റിലയൻസ് ഇൻഡസ്ട്രീസ് ചെയർമാൻ മുകേഷ് അംബാനി. സർക്കാരിനെ സഹായിക്കാൻ റിലയൻസ് റീറ്റെയിൽ, ജിയോ, റിലയൻസ് ഫൗണ്ടേഷൻ എന്നിവയുൾപ്പെടെയുള്ള എല്ലാ വിഭാഗങ്ങളുടെയും സന്നദ്ധത കമ്പനി അറിയിച്ചു. റിലയൻസ് ഇൻഡസ്ട്രീസ് ലിമിറ്റഡ് മഹാരാഷ്ട്ര സർക്കാരിന്റെ ദുരിതാശ്വാസ നിധിക്ക് 5 കോടി രൂപ സംഭാവന നൽകിയിരുന്നു. ഇത് രാജ്യത്തെ തൊഴിലാളികൾക്ക് ഫേസ് മാസ്കുകളും സുരക്ഷാ സ്യൂട്ടുകളും നിർമ്മിക്കാൻ ഉപയോഗിക്കുമെന്നാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. COVID-19 ഈ കർമ്മ പദ്ധതിയിൽ റിലയൻസ് ഫൗണ്ടേഷൻ, റിലയൻസ് റീറ്റെയിൽ, ജിയോ, റിലയൻസ് ലൈഫ് സയൻസ്, റിലയൻസ് ഇൻഡസ്ട്രീസ് തുടങ്ങി റിലയൻസ് കുടുംബത്തിലെ 6 ലക്ഷം അംഗങ്ങളെയാണ് കമ്പനി RIL വിന്യസിപ്പിച്ചിരിക്കുന്നതെന്ന് കമ്പനി പ്രസ്താവനയിൽ പറഞ്ഞു. കമ്പനി പ്രതിദിനം ഫേസ് മാസ്കുകളുടെ ഉൽപാദനശേഷി 1 ലക്ഷമായി ഉയർത്തും. COVID-19 രോഗികളെ കയറ്റുന്ന അടിയന്തര വാഹനങ്ങൾക്ക് സൗജന്യ ഇന്ധനവും വിവിധ നഗരങ്ങളിൽ സൗജന്യ ഭക്ഷണവും റിലയൻസ് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. റിലയൻസ് ഫൗണ്ടേഷന് കീഴിൽ കമ്പനി BMCയുമായി ചേർന്ന് ഇന്ത്യയിലെ ആദ്യത്തെ COVID-19 ആശുപത്രി നിർമ്മിക്കുകയും മുംബൈയിലെ 7 ഹിൽ ഹോസ്പിറ്റലിൽ 100 ബെഡുള്ള സെന്റർ സ്ഥാപിക്കുകയും ചെയ്തു. മഹാരാഷ്ട്രയിലെ ലോധിവാലിയിലും ഐസൊലേഷൻ സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. സേവന ചാർജുകളൊന്നുമില്ലാതെ ജിയോ അടിസ്ഥാന ജിയോ ഫൈബർ കണക്ടിവിറ്റി നൽകുമെന്ന് പ്രഖ്യാപിച്ചു. റിലയൻസ് റീറ്റെയിൽ ഔട്ട്ലെറ്റുകൾ വഴി പലചരക്ക് സാധനങ്ങൾ വിതരണം ചെയ്യുന്നത് ഉറപ്പാക്കുമെന്നും അതിനാൽ പൗരന്മാർ സാധനങ്ങൾ സംഭരണം ചെയ്യേണ്ട ആവശ്യമില്ലെന്നും കമ്പനി വ്യക്തമാക്കി. രാജ്യത്തുടനീളമുള്ള റിലയൻസ് റീറ്റെയിലെ 736 കടകളിൽ പയറുവർഗ്ഗങ്ങൾ, പഴങ്ങൾ, പച്ചക്കറികൾ, റൊട്ടി, പ്രഭാത ഭക്ഷണധാന്യങ്ങൾ, ദൈനംദിന ഉപകരണത്തിനുള്ള മറ്റ് വസ്തുക്കൾ എന്നിവ ഉൾപ്പെടെയുള്ള അവശ്യ വസ്തുക്കൾ വിതരണം ചെയ്യുമെന്ന് ഉറപ്പാക്കുമെന്നും റിലയൻസ് അറിയിച്ചു. മറ്റ് ചില വ്യവസായികളും കോവിഡ് പ്രതിരോധത്തിന്റെ ഭാഗമായി സേവന സന്നദ്ധത അറിയിച്ചിട്ടുണ്ട്. കമ്പനിയുടെ റിസോർട്ട് ബിസിനസ് ഐസൊലേഷൻ സൗകര്യത്തിനായി പ്രവർത്തിക്കുമെന്ന് മഹീന്ദ്ര ഗ്രൂപ്പ് ചെയർമാൻ ആനന്ദ് മഹീന്ദ്ര അടുത്തിടെ വ്യക്തമാക്കിയിരുന്നു. ഇതുവരെ 400 പേരെ ബാധിച്ച മാരകമായ കൊറോണ വൈറസിനെതിരായ പോരാട്ടത്തിന് ദേവാന്ത ഉടമ അനിൽ അഗർവാളും 100 കോടി രൂപ വാഗ്ദാനം ചെയ്തു. ന്യൂസ് ഡെസ്ക്, ഭാരതഭൂമി ടിവി.